Yes, I am a taxi driver. Taxi driver. Yes, sir. आपका place name? Srinagar, Shankaracharya. हाँ. Yes, sir. Tourist, sir. Enjoying your Yes, life. enjoying. ഓക്കെ. നമ്മളെ ഒന്നിച്ച് വന്ന ഇവരാണ് നമ്മളെ എല്ലാ സ്ഥലത്തും വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തത്. ബിലാൽ ഭായ് പറഞ്ഞിട്ടാണ് ഇവർ വന്നത്. നമ്മൾ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി നല്ല രീതിയിൽ കാണിച്ചു തന്നു. അത്രയും നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്. ഇവരുടെ അടുത്ത് ഇങ്ങനെ വന്നോ നമ്മൾ ഇത്ര ഹെൽപ്ഫുള്ളായി ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരുന്നു ഇയാൾ. അതുകൊണ്ട് നമുക്ക് എല്ലാ സ്ഥലവും കാണാൻ പറ്റി. വളരെയധികം സന്തോഷമായി. We are very happy. Yes, sir. To your service. Yes, okay, sir. It's my job, sir. Okay. ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, വേണ്ടുന്നവർക്ക് കോൺടാക്ട് ചെയ്യാം. റാഷിദ് ഖാൻ എന്ന് പറഞ്ഞ ഇവരെ ശ്രീനഗറിലാണ്, ഇവരെ ടാക്സിയിലാണ് നമ്മൾ ഇവിടെ വരെ വന്നത്. ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഗുൽമാർഗ് വരെ വന്നത്. ഹായ്. Yeah, I am a taxi driver. I have mentioned only for tourists and foreigners and soldiers because my taxi will be attached from Postpaid and I have the responsibility department of tourism. Okay. And this time I have a Gulmarg. And we will drop 1.5. നമുക്ക് ഈ റാഷിദ് ഖാൻ എന്ന് പറഞ്ഞ ഇവരെ ടാക്സി ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന ഇവരെ കിട്ടിയത് കൊണ്ട് നമുക്ക് കുറേ അധികം എളുപ്പമായി അല്ലേ ഇവിടെയൊക്കെ ട്രാവൽ ചെയ്യുന്നതിന്. ശരിക്ക് കുറച്ച് ഛർദി അതുപോലത്തെ ബുദ്ധിമുട്ടുണ്ടായി. ആ സമയത്ത് പുള്ളിക്ക് ഇത്രയും നോളജ് ഉള്ളതുകൊണ്ട് മെഡിസിനെ പറ്റി എല്ലാ മെഡിസിനും എന്തിനു വേണ്ടി ഉപയോഗിക്കുന്ന നോളജ് ഉണ്ടായി. ഡോക്ടേഴ്സ് എവിടെയാണുള്ളത് അങ്ങനെയുള്ള ഫുൾ കാര്യങ്ങൾ അറിയായിരുന്നു. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കുട്ടിക്ക് ചികിത്സ കൊടുത്തുകൊണ്ട് ആ കുട്ടിക്കും കൂടി എൻജോയ് ചെയ്യാൻ പറ്റി. ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നന്ദി. ഐ അപ്രീഷിയേറ്റ്. Hatazi kaç şey diyecek? Kashmir ka ya. Kashmir में മൊത്തം കാശ്മീരിന്റെ ഫസ്റ്റ് എയർപോർട്ടാണിത്. अभी नहीं है ना, अभी तो नया बन गया होगा. अभी नया बन गया ना इधर हुमामा में, बड़गाम साइड में. हाँ अभी नहीं, अभी इधर है एयर लेकिन वो फौज के अंडर है, अपने पर्सनल है फौज के. अभी अवंतीपोरा में एक एयरपोर्ट है लेकिन वो फौज का अपना है. जो जब हम कल आए पहलगांव से बाउदीबी बाग, वो बड़ा कैंप, उधर भी है एयरपोर्ट लेकिन फौज के अंडर है अपना. अच्छा. और जब हम परसों जाएंगे ना जम्मू के लिए, बिजबिहारा से आगे, वो देखा होगा शायद अपने पहलगांव से आते, देखा नहीं क्योंकि हम आए उधर बिजबिहारा से. तो जब हम जाएंगे जम्मू के लिए तो देखेंगे उन्होंने उधर एक रोड बनाया, उसमें डिवाइडर नहीं है रोड में. अच्छा. वो इमरजेंसी रनवे है. इमरजेंसी रनवे. हाँ इमरजेंसी रनवे है उधर. जैसे अभी डिवाइडर है ना रोड में, उस रोड में डिवाइडर नहीं मिलेगा आपको. उस पे लैंडिंग की इन्होंने जहाज की भी. വിമാനെല്ലാം പെട്ടെന്ന് ഇറക്കാൻ വേണ്ടിട്ട് ഇവിടെ ഇതില്ല. നമ്മളിപ്പം ശങ്കരാചാര്യ ടെമ്പിളിൻ്റെ അടുത്ത് എത്തി. ഇതിന് മുകളിലോട്ടാണ് കയറി പോകേണ്ടത്. ഓക്കെ. क्या हो गया? बहुत बढ़िया. ഇത് പണിയെടുക്കുന്നതാണ്. ഹായ്. എത്തിയല്ലേ അങ്ങനെ. ഓ നമ്മൾ ശങ്കരാചാര്യ ടെമ്പിളിലേക്ക് കയറിപ്പോയെന്ന്. എങ്ങനെയുണ്ട്? കുന്ന് കയറുമ്പോൾ ക്ഷീണമുണ്ടാ? എല്ലാവർക്കും ക്ഷീണമുണ്ടല്ലേ? ഒരുപാട് കയറാനുണ്ട് അല്ലേ? അതെ. ഹോ ಎಲ್ಲ
അങ്ങനെ സ്റ്റെപ്പ് നമ്മൾ കയറി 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 ശങ്കരാചാര്യ ടെമ്പിളിൻ്റെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്റ്റെപ്പ് നമ്മൾ കയറി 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 ശങ്കരാചാര്യ ടെമ്പിളിൻ്റെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്റ്റെപ്പ് മുകളിലോട്ട് കയറി പോകാനുണ്ട്. ഡ്രിങ്കിങ് വാട്ടർ വേറെ, ഡ്രിങ്കിങ് വാട്ടർ ആണത്. കോൾഡ് വേഗം കയറാ, എന്നാ മാറ. ഓക്കെ. वो एक दोनों होता था ना। अब भी आ जाओ, फोटोग्राफी वीडियो अपना लाउड लिखो. ഇപ്പോൾ നമ്മൾ ശങ്കരാചാര്യ ടെമ്പിളിൻ്റെ മുകൾ ഭാഗത്തെത്തി. വളരെ മനോഹരമായിട്ടുണ്ട്. रात को हाँ उसी वो रोड है ना, वहाँ से दिखता है. എന്തെന്നാണല്ലേ, മൊത്തം ശ്രീനഗർ കാണാം. മൊത്തം ശ്രീനഗർ കാണാം. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ശ്രീനഗർ കാണാം. ഓക്കെ, അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുന്നു. मुकेश कुमार. किधर घर किधर है? बिहार. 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 हाय, आपका नाम? मेरा नाम मिट्टू कुमार. मिट्टू कुमार. मुकेश कुमार. विकास कुमार. विकास कुमार. ओके. CrowMedia. बहुत अच्छा लगा घूम के यहाँ. हाँ, बहुत अच्छा लगा. ओके. कश्मीर का कौन सा चैनल है? കാറിന്നില്ല, ഫ്രണ്ട്സാണ് ഇവർ. ഓക്കെ, ബൈ. ഞാൻ വന്നില്ല. ഓക്കെ, ശങ്കരാചാര്യ ടെമ്പിളിൽ വന്ന് അവിടുന്ന് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ഇവിടെ ഒന്നും കാണാനില്ല. അത് ശരിയാണ്, പക്ഷെ ഓരോരോ സ്പോട്ട് ഉണ്ടല്ലോ, ഇവിടെ ഫോട്ടോ സ്പോട്ടാണിത്. ഇവിടുന്ന് രാവിലെ പാട്ട് കേൾക്കുന്നത് അല്ലേ?
കാശ്മീർ ഇവിടുന്ന് കാണുന്നുണ്ട് അല്ലേ? അതെ, നമ്മളെ ശ്രീനഗർ മൊത്തം കാണുന്നുണ്ട്. നോക്കറാ, കാണാത്ത സ്ഥലവുമില്ല. ഓ, ഇതൊരു വ്യൂ പോയിന്റ് തന്നെ അല്ലേ ശരിക്കും? അതെ. ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്ഥലത്ത് വന്ന് ആസ്വദിക്കണം. നോക്കറ, താഴത്തെ ലേക്ക് ഒന്ന് കാണിച്ച, ലേക്ക് കാണിക്കാറ, താഴെ കൊണ്ട ഞാൻ കാണിക്കാം. ഓ, മൊത്തം കാശ്മീർ, ശ്രീനഗർ മൊത്തം, ശ്രീനഗർ ടൗൺ മൊത്തം. എന്തെന്നാണ് എത്ര വീടുകൾ അല്ലേ? നമ്മ വിചാരിക്കുന്ന കുറച്ച് സ്ഥലത്തെ വീടില്ലോ എന്നല്ലേ വിചാരിക്കുന്നത്. ശരിക്കും ഒരുപാട് സ്ഥലത്ത് വീടുണ്ട് ഇവിടെ. വീട്, ഫ്ലാറ്റ്, ഇഷ്ടം പോലെ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലം തന്നെയാണല്ലേ കാശ്മീർ. എവിടുന്നാ? ട്രിവാൻഡ്രം അല്ലേ? നമ്മ കണ്ണൂരിൽ നിന്ന് വന്നത്. യൂട്യൂബിലിടാം. ഓക്കെ. Daddy,